അപ്പോൾ പുതിയൊരു സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഐക്കോണിക് മൊമെൻറ്റ് ലയണൽ മെസ്സി പാക്ക് ഓപ്പണിംഗ് ആണ്. 900 കോയിൻ ഉണ്ട് ഗൈസ്. അപ്പോൾ എങ്ങനെയെങ്കിലും മെസ്സി വെക്കണം, അതാണ് ഈ ടാർഗറ്റ്. പ്രോബബിലിറ്റി ഒക്കെ കുറവാണ്, മെസ്സിന് കിട്ടാൻ ചാൻസ് കുറവാണ്. എന്നാലില്ല, ഒറ്റ ബ്ലാക്ക് ബോളേ ഉള്ളൂ. എന്തായാലും എന്താ ചെയ്യുക, എന്തായാലും ടൈം കൊടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഗൈസ്, ഇപ്പോൾ ഫസ്റ്റ് ട്രൈ കൊടുക്കുകയാണ്. ബേസ് തേച്ചു, കൊനാമി തേച്ചു. എല്ലാവരും ഒരുപാട് ആൾക്കാർക്ക് തേച്ച് കിട്ടിയിട്ടുണ്ട് ഈ ബോക്സ് കളിൽ നിന്ന്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഐക്കോണിക് മൊമെൻ്റ് ഉണ്ട് രാഷ്ഫോർഡുള്ളത്. അപ്പോൾ അത് കറക്കുന്നില്ല, കോയിൻ ഉണ്ടാക്കിയിട്ട് കറക്കാം. അപ്പോൾ ജസ്റ്റ് മെഷീന് ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് ബാക്ക് എടുത്താൽ ജസ്റ്റ് പ്ലേസ് ഒക്കെ നോക്കാം. 2-3 സിൽവർ ബോളൊക്കെ നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഒരുപാട് സിൽവർ ബോളിനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ സൈൻ കൊടുത്തു ഗൈസ്. ബേസ് കൊനാമി തേച്ചു. കൊനാമി തേപ്പ്, പെണ്ണിനേക്കാൾ നന്നായി തേക്കാൻ അറിയുന്ന കൊനാമി. പിന്നെ ആരെ കൊനാമി ഗൈസ്. അടുത്ത സൈൻ കൊടുത്തു. അഗെയിൻ ബേസ് ഗൈസ്. ഉറപ്പാണ് നമുക്ക് തേപ്പ് കിട്ടും, ഒരൊറ്റ ഐക്കോണിക് നമുക്ക് കിട്ടില്ല. ഗോൾഡ് ബോളാണ് ഗൈസ്. അടുത്ത ട്രൈ കൊടുക്കുക. കൊടുത്തു. ബേസ് അഗെയിൻ ബേസ്. ഞാൻ തേച്ചു. സിൽവർ ബോൾ. കൊനാമി പ്ലീസ് ഗീവ് മീ ഐക്കോണിക് മെസ്സി. അതിൻ്റെ പൊന്നെ അതൊക്കെ കിട്ടുന്നുള്ള ഭാഗ്യം. ചിലർക്ക് 100 കോയിനൊക്കെ കിട്ടിയെന്ന് കാണുന്നുണ്ട്. അവർക്ക് ഭാഗ്യം തന്നെ ഒന്നും പറയാനില്ല. അടുത്ത സൈൻ കൊടുക്കാം. അടുത്ത സൈൻ കൊടുക്കാണ്. ബേസ് അല്ലാണ്ട് ഐക്കോണിക് കിട്ടില്ല ഗൈസ്. 400 കോയിനോട് ഇല്ല. 4 ട്രൈ പെൻഡിങ് ഗൈസ്. ഐക്കോണിക് മെസ്സി, ഐക്കോണിക് ലയണൽ മെസ്സി. പൊന്നെ റൈറ്റ് വിങ് ഫോർവേഡ് പൊളിയും. റൈറ്റ് വിങ് ഫോർവേഡ് കിട്ടിയാൽ 103 റേറ്റിംഗ് ആണ് ഗൈസ്. ക്ലബ് സ്റ്റാർസ് അടക്കം കൊടുത്താൽ പവർ സാധനമാണ് ഗൈസ്. അടുത്ത സൈൻ കൊടുക്കണം. ഒരൊറ്റ ബ്ലാക്ക് ബോൾ കൊടുക്കുകയാണ്. സൈൻ കൊടുത്തു. എഗെയിൻ ബേസ്. ഇതൊക്കെ എങ്ങനെയാണ്? നമ്മൾ കുറേ ആഗ്രഹിക്കും, ചിലത് കിട്ടും, ചിലത് കിട്ടുകയില്ല. കൂടുതൽ ആഗ്രഹിക്കുന്നൊന്നും കിട്ടുകയില്ല, അതാ ജീവിതം. കുറച്ച് സ്കൗട്ടൊക്കെ ഇടുക. സ്കൗട്ടൊക്കെ ഇട്ടാൽ കിട്ടും. ട്രിക്കൊക്കെ ഉണ്ട്, വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കട്ടെ. ഒരു സ്കൗട്ടൊക്കെ എടുക്കട്ടെ. കുറച്ച് വൈറ്റ് ബോൾ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ട് 300 കോയിനേ ഉള്ളൂ. എന്തായാലും മെസ്സിന് കിട്ടാൻ ചാൻസ് കുറവാണ്. എടുക്കട്ടെ. അപ്പോൾ ഗൈസ് 300 കോയിനുണ്ട്. ആദ്യത്തെ ട്രൈ കൊടുക്കാം. കൊതിപ്പിച്ചു. എനിക്ക് വീണ്ടും കിട്ടി ഗൈസ്. കിട്ടിയ പ്ലേസ് സിൽവർ ബോൾ. ഒരു കാര്യമില്ല. പിന്നെ കൊനാമി 2 ട്രൈ.
ഐക്കോണിക്. പുനാര കൊനാമി ഒരു ഐക്കോണിക്. ഓസ്കാർപ്പിലാണ്, അവനാണ് നേരത്തെ കിട്ടി. വാൽഡോ ബ്രൂണോ. കുറച്ച് സിൽവർ ബോൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. കൊനാമി എനിക്ക് സിൽവർ ബോൾ താ. സിൽവർ ബോൾ താ. കപ്പലിലേക്ക് മേലേക്ക് ആവും. കൊനാമി എനിക്ക് സിൽവർ ബോൾ. സാധനം കൊടുക്കാം. കൊനാമി നന്നായി തേരുമാതിരി തേപ്പ് കിട്ടിയ ബോക്സിലായിട്ട് ഗൈസ്. അടുത്ത് ട്രൈ ചെയ്ത് പോകാം. 5 മിനിറ്റ് കിടക്കണോ? മാച്ചുകളായിട്ടുള്ള ഇർവിനുണ്ട്, റാഷ്ഫോർഡ് ഉണ്ട്, ബീക്സ് ഉണ്ട്. കോയിൻ ഉണ്ടാക്കിയിട്ട് മാച്ച് കളിച്ച് കോയിൻ ഉണ്ടാക്കിയിട്ട് കിടക്കാം. അല്ലെങ്കിൽ ചിലപ്പം കോയിൻ പർച്ചേസ് ചെയ്യും. ഇവിടെ ഫീച്ചേർഡ് ഉണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ഉള്ള പോർട്ടുഗൽ UEFA യൂറോ 2022. അപ്പോൾ ഗൈസ് അതുണ്ട്. അതിൽ പിന്നെ ഫീച്ചേർഡ് കുറച്ച് പ്ലേസ് ഉണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് മെസ്സിൻ്റെ തന്നെ അടുത്ത ട്രൈയിലേക്ക് പോകാം. ഇപ്പോൾ ലയണൽ മെസ്സിൻ്റെ ഐക്കോണിക് മൊമെൻ്റ് ലാസ്റ്റ് ട്രൈ ആണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ. ജസ്റ്റ് പ്രോപ്പർലി നോക്കി കൊടുക്കാം. സൈൻ കൊടുത്തു. ബേസ് ആൻഡർ ഹാരിയറ ഓൾഡ് ബോൾ. അപ്പോൾ ഗൈസ് ഇത് ഭയങ്കര തേപ്പ് കിട്ടിയൊരു ബോക്സറായി പോയി. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.